വകുപ്പ് 10 പ്രകാരം പുറപ്പെടുവിച്ച വ്യക്തിക്കെതിരെയുള്ള ഉത്തരവിനെ തുടർന്ന് അളവെടുക്കുന്നതിനും ഫോട്ടോ മുതലായവ എടുക്കുന്നതിനും അതിനകത്ത് ഇത്രേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം ഉദാഹരണത്തിന് ശാന്തകുമാരനെ മണർക്കാട് പഞ്ചായത്തിൽ കയറരുതെന്ന് പറഞ്ഞൊരു വിലക്കുണ്ട് കോടതിയുടെ. ശാന്തകുമാരൻ ആരാണെന്ന് അറിയണമല്ലോ, അതിനുവേണ്ടി ശാന്തകുമാരൻ്റെ ഫോട്ടോ എടുക്കണം. ശാന്തകുമാറിൻ്റെ നീളവും വീതിയും വണ്ണവും തൂക്കവും ഒക്കെ അളന്ന് ശാന്തകുമാറിൻ്റെ ഫോട്ടോ എടുക്കും എന്ന് മാത്രമാണ് 12.1 പറഞ്ഞത്. 12.2 പറയുന്നത് അപ്രകാരം പരാമർശിക്കപ്പെട്ട ഏതൊരാളും ആവശ്യമാണെങ്കിൽ അയാളുടെ അളവുകൾ ആളുകളെ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നതിനും എതിർപ്പ് അല്ലെങ്കിൽ നിരസിക്കുന്ന പക്ഷം നിലവിൽ എന്ത് ചെയ്യാവുന്നതാണ്, പോലീസിന് ആവശ്യമായ ബലം പ്രയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ നിങ്ങൾ കണ്ടു കാണും, ശ്രദ്ധിച്ച് കാണും, ഏതെങ്കിലും സ്ഥലത്ത് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ജാമ്യത്തിൽ പോകുന്ന പ്രതിയാണെങ്കിൽ പോലീസുകാരിപ്പം മൊബൈലിൽ ഫോട്ടോ എങ്ങെടുക്കും. അപ്പം ആ ഫോട്ടോ എടുക്കുന്നതിനെ നമ്മൾ തടയുകയോ മുഖം മറയ്ക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളെ പോലും പിടിച്ച് അകത്തിടാൻ, വക്കീലിനെ പോലും പിടിച്ച് അകത്തിടാൻ ആർക്ക് വരെ കൊണ്ട് പറ്റും, പോലീസിന് പറ്റും. അപ്പോൾ ഇത് വകുപ്പിൽ പറഞ്ഞിട്ടുണ്ട് കണ്ടോ, അപ്രകാരം അളക്കുന്നതിനോ ഫോട്ടോ എടുക്കുന്നതിനോ എതിർപ്പോ മറ്റെന്തെങ്കിലും പ്രയോഗിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പ് 186 പ്രകാരം എന്ന് പറഞ്ഞാൽ ഒബ്സ്ട്രക്ടിങ് എ പബ്ലിക് സർവൻ്റ് ഇൻ ഹിസ് ഡ്യൂട്ടീസ്, സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഡ്യൂട്ടിയിൽ തടസ്സപ്പെടുത്തി എന്ന വകുപ്പ് ചാർത്തിക്കൊണ്ട് പൊക്കി അകത്ത് വെക്കാവുന്ന. വകുപ്പ് 10 പ്രകാരമുള്ള ഉത്തരവ് പിൻവലിക്കപ്പെട്ടാൽ എല്ലാ അളവുകളും ഫോട്ടോകളും നെഗറ്റീവുകളും, ഇപ്പം ഫോട്ടോയ്ക്ക് നെഗറ്റീവില്ല, അന്ന് നെഗറ്റീവുണ്ട്, നെഗറ്റീവുകളും തിരിച്ചേൽപ്പിക്കേണ്ടതാണ്, ഇത്രയേ ഉള്ളൂ. ആ പുറത്ത് പ്രവേശിക്കരുത് എന്ന് പറയുന്നൊരു ഉത്തരവുണ്ടെങ്കിൽ ആ ഉത്തരവ് റദ്ദാക്കപ്പെട്ടാൽ അതിൻ്റെ ഫോട്ടോയും അളവുകളും നെഗറ്റീവുകളും എല്ലാം ആരേൽപ്പിക്കണം, പ്രതിയേൽപ്പിക്കണം. അടുത്തത് വകുപ്പ് 12. 10 പ്രകാരമുള്ള ഉത്തരവ് പിൻവലിക്കപ്പെട്ടാൽ പെട്ടില്ലെങ്കിൽ പിഴ. പ്രത്യേക കോടതിയുടെ വകുപ്പ് 10 പ്രകാരമുള്ള ഉത്തരവ് ലംഘിക്കുന്ന ആൾക്ക് 1 വർഷം വരെ നീളാവുന്ന തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് എതിരെ ഉത്തരവുണ്ട്, അയാൾ ഉത്തരവ് എന്ത് ചെയ്യുന്നില്ല, അനുസരിക്കുന്നില്ല, അയാൾ പ്രവേശിച്ചാൽ അയാൾക്ക് 1 വർഷം വരെ നീളാവുന്ന തടവ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.